ഒരു കമൻറ്റ് ഞാനൊരു 2-3 വീഡിയോ ഒക്കെ ഉണ്ട്. ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചാൽ പിന്നെ ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടെന്ന്. ഈ ജിമ്മിലെ ഏറ്റവും ടഫായിട്ടുള്ള വർക്കൗട്ട് ഏതാണെന്നറിയാം? ലെഗ് വർക്കൗട്ടാണ്. ഈ ലെഗ് വർക്കൗട്ട് ഒരു 160 കിലോ സ്കോട്ട് 4 സെറ്റാണ് കേട്ടോ. 4 സെറ്റ് 160 അല്ല, 4 സെറ്റ് ലാസ്റ്റ് 160 കിലോ ഫുൾ സ്ട്രെച്ച് ചെയ്ത് സ്കോട്ട് വിത്തൗട്ട് സപ്പോർട്ട്. 200 kg സുമോ സ്കോട്ട്, 120 kg ഫ്രണ്ട് സ്കോട്ട്, 160 kg ലഞ്ചസ്, ലെഗ് എക്സ്റ്റൻഷൻ ഫുൾ ഇട്ടിട്ട് സൂപ്പർ സെറ്റ് കുറച്ച് അടിക്കുക, ഏകദേശം 40 നമ്പർ. അതുപോലെ ലെഗ് കേൾ, ഇതുപോലെ തന്നെ സൂപ്പർ സെറ്റ്. അതിനുശേഷം കാഫ് ഇതുപോലെ തന്നെ സൂപ്പർ സെറ്റ്. അതിനുശേഷം ഗ്ലൂട്ട്സിന് 200 kg. ഇത്രയും സാധനം 45 മിനിറ്റ് കൊണ്ട് ഞാൻ വർക്കൗട്ട് ചെയ്ത് തീർക്കാറുണ്ട്. എനിക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഒന്നുമില്ല ആ സമയത്ത്. ഒരുത്തനെ കൊണ്ട് ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നമുള്ള ഒരുത്തനെ കൊണ്ട് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. 45 മിനിറ്റ് കൊണ്ട് ഞാൻ ഈ പറഞ്ഞ വെയിറ്റ് ഇത്രയും പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് ഒരുത്തനെ കൊണ്ട് പറ്റാത്തൊരു സംഭവം. ആ സംഭവം ഞാൻ ഈസി ആയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ബ്രീത്തിങ് പ്രോബ്ലം വരുന്ന പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് ബോഡി ഒന്ന് പമ്പായി നിൽക്കാൻ വേണ്ടി ഒരു 100 പുഷപ്പ് അങ്ങ് അടിക്കും. അപ്പം സംഭവിക്കുന്ന കാര്യമാണ്, ആ പുഷപ്പ് അടിച്ചിട്ട് വന്നിട്ട് ചെയ്യുന്ന കാര്യമാണ് ഈ ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നം വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലാണ്ട് നമുക്കൊരു പ്രശ്നം ദൈവം സഹായിച്ചിട്ട് ഇതുവരെ വരുത്തിയിട്ടില്ല. എൻ്റെ മോനെ, നീ എന്നെ പെടുത്തല്ലേ.